അതുപോലെ തന്നെ അന്ന് ടൂറിസ്റ്റ് പിന്നെ ടൂറിസം വകുപ്പ് മന്ത്രിയും അന്ന് സ്പോർട്സ് വകുപ്പ് മന്ത്രി കൂടിയായിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ മകൾക്കെതിരായ ഒരു ആരോപണം അന്ന് ഞാൻ ഉയർത്തിയതാണ്. അന്ന് തന്നെ അവർ അവിടുന്ന് ജോലി രാജിവെച്ച് പോയതാണ്. അത് നമ്മുടെ ആയുർവേദ ആശുപത്രിയിൽ സ്പോർട്സ് ഡോക്ടറായി അദ്ദേഹത്തിന്റെ മകളെ നിയമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അന്ന് നമ്മൾ അവിടെ യുക്കോമസ് ഭവത്തിന് വിവരാവകാശം കൊടുത്ത സമയത്ത് അന്ന് തന്നെ അവർ രാജിവെച്ച് പോയ ഒരു കാര്യമുണ്ടായി. എന്ന് വെച്ചാൽ എല്ലാ വിഷയത്തിലും സ്വജനപക്ഷപാതം ചെയ്ത ഒരു മന്ത്രിയാണ് കെ സി മൊയ്തീൻ എന്നത്. അവസാനം വടക്കാഞ്ചേരിയിലെ ലൈഫ് പാർപ്പിട പദ്ധതിയുമായി ബന്ധപ്പെട്ട ഫ്ളാറ്റ് വടക്കാഞ്ചേരിയിലേക്ക് വന്നതിന്റെ ചിത്രവും നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞതാണ്. അന്ന് അദ്ദേഹം എനിക്കെതിരായ വലിയ ആരോപണം ആണ് ഉയർത്തിയത്. ഇത്രയും വലിയൊരു ആദർശ ധീരനായ ഒരാൾ ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഞാൻ അന്ന് 2 കോടി രൂപയുടെ ആരോപണമാണ് അന്ന് നമ്മൾ പറഞ്ഞത്. ഈ വിഷയത്തിൽ അദ്ദേഹം 2 കോടി രൂപ കൈപ്പറ്റിയെന്നുള്ളത് ആ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ആ 2 കോടി രൂപ ഇതിനകത്ത് പെട്ട അല്ലെങ്കിൽ ഇത് മണി പാർക്ക് ചെയ്ത ഇടങ്ങളിൽ ഒന്നാണ് സതീഷിന്റെയും അനിൽ സേട്ടിന്റെയും ഇടങ്ങൾ. അവിടെയാണ് എ സി മൊയ്തീന്റെ മണി പാർക്ക് ചെയ്ത ഒരു ഇടം എന്ന് പറയുന്നത്. രണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, ഇത് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി എ സി മൊയ്തീൻ നൽകിയ അഫിഡവിറ്റാണ്. ഇത് എ സി മൊയ്തീൻ മാത്രമല്ല, വടക്കാഞ്ചേരി മത്സരത്തിൽ ഞാനും ചേലക്കര മത്സരത്തിൽ ശ്രീകുമാറും ഉൾപ്പെടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും ഇത്തരത്തിലുള്ള അഫിഡവിറ്റ് നൽകിയിട്ടുണ്ട്. ഈ അഫിഡവിറ്റ് ഒരു ജനപ്രതിയെ സംബന്ധിച്ചിടത്തോളം, ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ വിശുദ്ധ ഗ്രന്ഥത്തിൽ തൊട്ട് സത്യം ചെയ്യുന്നതിന് തുല്യമാണ്. പിന്നെ ഒരു ഇലക്ഷൻ കമ്മീഷന് മുന്നിൽ, വരണാധികാരിക്ക് മുന്നിൽ നോട്ടറി കൊണ്ട് അറ്റസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റ് ഒരു പിന്നെ സ്റ്റാമ്പ് പേപ്പറിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അവന്റെ സ്വത്ത് വിവരങ്ങൾ വെളിപ്പെടുത്തുന്നു. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താ, 30 ലക്ഷം രൂപയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് എ സി മൊയ്തീൻ ഉണ്ട് എന്നാണ് പറയുന്നത്. അതെവിടെയാണ് അത് പറയുന്നത്? ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് 2 ബാങ്കുകളിലാണ്. ഒന്ന് ബാങ്ക് ഓഫ് ഇന്ത്യ, അവിടെയാണ് ആദ്യത്തെ ഡെപ്പോസിറ്റ് ഉള്ളത്. രണ്ടാമത്തെ ഡെപ്പോസിറ്റ് ഉള്ളത് എനിക്ക് മനസ്സിലായത് മച്ചാട് സ്വയം സഹായ സഹകരണ സംഘത്തിലാണ്. ഈ 2 സ്ഥലത്തായിട്ടാണ് എ സി മൊയ്തീന്റെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ ഉള്ളത്. ഞാൻ നേരത്തെ കാണിച്ച അദ്ദേഹത്തിന്റെ അഫിഡവിറ്റിനകത്ത് പേജ് നമ്പർ 6 സാമ്പത്തിക വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടുകളിലെ നിക്ഷേപങ്ങളുടെ വിശദ വിവരം, FDR, ടേം ഡെപ്പോസിറ്റുകൾ, സേവിംഗ് അക്കൗണ്ടുകൾ ഉൾപ്പെടെ മറ്റെല്ലാ നിക്ഷേപങ്ങളും, ധനകാര്യ സ്ഥാപനങ്ങൾ, ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ, സഹകരണ സംഘങ്ങൾ എന്നിവയിലെ നിക്ഷേപങ്ങളും അത്തരം ഓരോ നിക്ഷേപങ്ങളുടെ തുകയും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ അഫിഡവിറ്റാണിത്. ഈ അഫിഡവിറ്റിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുള്ളത് അദ്ദേഹത്തിന്റെ കൈവശം 20,000 രൂപ മാത്രമാണ് ഉള്ളത് എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. 2, വടക്കാഞ്ചേരി ട്രഷറിയിൽ അദ്ദേഹത്തിനുള്ള നിക്ഷേപം എന്ന് പറയുന്നത് 4,987 രൂപയാണ്. ബാങ്ക് ഓഫ് ഇന്ത്യയിൽ, ബാങ്ക് മന്ത്രിയെന്ന് തോന്നുന്നു, പക്ഷെ നമുക്ക് മദർ ബാങ്കായിട്ട് നമുക്ക് എടുക്കാം. ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അദ്ദേഹത്തിനുള്ള നിക്ഷേപം 2,75,014 രൂപയാണ്. കേരള ബാങ്ക് കുന്നംകുളം അദ്ദേഹത്തിനുള്ള ഡെപ്പോസിറ്റ് 10,000 രൂപയാണ്. സബ് ട്രഷറി സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരം, ഞങ്ങളുടെ എല്ലാവരുടെയും പെൻഷനൊക്കെ ചെയ്യുന്ന സെക്രട്ടേറിയറ്റിനകത്തെ അക്കൗണ്ടാണ്. അതിനകത്ത് അദ്ദേഹത്തിനുള്ളത് 18,90,594 രൂപയാണ്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള 6 ഗ്രാമിന്റെ മോതിരം ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ കയ്യിൽ ഉള്ള ഒരു പ്രധാനപ്പെട്ട സംഖ്യ 19 ലക്ഷമാണ്. ഈ 19 ലക്ഷത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ഫിക്സഡ് ഡെപ്പോസിറ്റ് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഈ ചെറിയ സംഖ്യയാണ് അവിടെയുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 2 ലക്ഷം ചില്ലറ രൂപയാണ്. ബാക്കിയുള്ള 28 ലക്ഷം രൂപ എ സി മൊയ്തീൻ എവിടെയാണ് നിക്ഷേപിച്ചത്? ആ നിക്ഷേപിച്ചത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടലംഘനത്തിന്റെ ഭാഗമായി ഇന്ന് വന്നിരിക്കുകയാണ്. കാരണം അദ്ദേഹം സമർപ്പിച്ച രേഖയിൽ അങ്ങനെ ഡെപ്പോസിറ്റ് ഇല്ല. ആ ഡെപ്പോസിറ്റ് നടക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ എ സി മൊയ്തീന്റെ മണി പാർക്കിംഗ് ഇടമായ 3-ാമത്തെ ഇടമാണ്. ഒന്ന് നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, 1 സതീശന്റെ കയ്യിലാണ്, 2 അനിൽ സേട്ടിന്റെ കയ്യിലാണ്. 3-ാമത്തെ മണി പാർക്ക് ചെയ്തിട്ടുള്ളത് എ സി മൊയ്തീനെ വളരെ സ്വാധീനമുള്ള മച്ചാട് പരസ്പര സഹായ സഹകരണ സംഘത്തിലാണ്. അവിടെയാണ് എ സി മൊയ്തീൻ ഈ പറഞ്ഞ അദ്ദേഹത്തിന്റെ ഈ വലിയ തുക, അദ്ദേഹത്തിന്റെ പേരുള്ള വലിയ തുക ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ളത് ഈ സംഘത്തിലാണ്. പക്ഷെ അദ്ദേഹം ഇത് അദ്ദേഹത്തിന്റെ
perima election mau ibadah petualang ya gini lah, matra mana, itrae melihat sanggih, ur ceria sahara sanggih itu deposit yang kayu mau, itu adalah samsiya sebagai karya mana, ini barangnya, macar paraspara sahaya sahara sanggup, apelnya orang asalnya mau karya, itu macar paraspara sahaya sahara sanggup mana, AC Mohidin paraspara sahaya sahara sanggup mana, AC Mohidin itu paraspara sahaya sahara sanggup biar cun dal, itrae melihat tertipukal, adanya narti itu. Apa namanya masalah kita kali? Ada itu mau ikut dapat dua modal adine barang bukti lirik itu, adine persen AC Mohidin ayah wasiya, adine secretary, dekian kita gram panjai adine persen barian, abadaya itu mau ikut dapat dua lirik itu. Inginnya beri ya, condam nama semua nomination deh, apda betul nado tu bol, ini kari kita pura mau, malah cuma cundan AC Mohidin mundur bol, itu macam, adine itu ke sambat tiga dapat hari kalau mundur. Purna main dulu kemana? Adisnya ini kini mana? Karena apa? Adetannya ini terlalu. Adetannya beri mana memberi? Adetannya beri mana mudah untuk MLA ini selesai mana? MLA perisian. Ipo menteri aja adu main bandar pertukaran mana? Allah dulu beri mana adetannya ini? Adet kerja mai adetnya aja orang beri mana memberi itu patung berlesen dua ya. Adetannya afda betina itu orang ini patung berlesen dua. Jadi, saya punya paling utia karya. Patung bu nation dua belas, AC Mohidin dah pernah bertanya tu lalu. Anggernya AC Mohidin, enggaknya yang ini nupud nation dua, enggaknya fixer dia positif yang panam dah itu. Betul, walaupun guru dera mana, ada orang mana, urut jenapandi, urut mun mandiri, adem jenapandi ya turunnya. Sabtu pertanyaan enggaknya nartinya AC Mohidin, MLA itu dera anu lah apakahsham, ini nasta putri dia. Adem tiemari kita dia kemana, adem adre patiya, jangan kesedihan ini boleh menjadi. Nama kita ni emak beramai pula persenggalan, nama kita muni lalu. Enggaknya anak ini seretum, pinne ini perayaan itu sedih sih orang tak tipu nanti ya. Nama kita tiapai ini perisodik kita. Kali ini orang bankil, uru mandiri deposit saving, itu barangnya MDS itu barang. Nama kita ni sahaja orang bola puri, masa puri, anak ini perayaan. 10 election dua, uru nur perak panggil kamera dia, na uru divisiona. A division ni le nur per nur narkum. I anil setan, awalnya ini terhadap rulla MDS rul berimbau kai kelakun. Ini kesin, 100 pera lagunna, 1 division. 15 ribu juga berce, 100 masam, ada cer, 15 ribu juga. Ah 100 masam, 100 awal ada kena. Apa yang ada kelakun? Anil setan dua hari nahl, ini perayaan, 15 ribu juga berce, 100 masam, 100 awal ada kena, ah division, pura mai, Anil Kumar Subhash enna. Jagadala Nivas Chubinur Dirkan Matthew Samsara Kanaan Business Seen Alana Shalamalikari Manchila Kanaan Engine Aana Avada Eee Paribadi Valakkan Onna Avada Lelam Lelam 30 Shalamaya Avada Paramaavadi Lelathil Vilikyaan Kediya 30 Shalamaya Apa Nammal Nammal Sardara Kanaan Uraan Uru Sagara Sangatil Uru MDS Eduttu Kanaan Nampol belikan, nampol mukut selamanya belikan kali. Apa apa deh, pati pada yang nampol hari itu mana? Ektra hari itu undang kiriman sih, ah hari itu per, itu narkir kan sih ya, macamai. Apa pertalang beri, pertalang beri itu narkir itu adu. Apa pertila sendu beri, ele sendu apa, hari itu ini belikan hari itu. Baki beri nampol muda sendu apa, ini nampol hari itu kita macam ni, sahaja itu nata beri kerana tenun barang ini. Beri beri mana sih ini? Ini beri nampol perum. Ia hadis saya itu ni kan, beran ber mati dah ni je. Pantai itu, menteri ini itu beri pun nak kita itu dapat dua beri orang boleh dia boleh. Ibu itu nur beri hadis saya itu ni kan. Apa anak yang hadis saya itu matra mandiri tu. Yang dah tu, ini narik kita itu guna macam tu beri beri urut. Apa tu pura macam segi tu. Enam macam, ini parahnya na 10 lesen dua bidang mula, mudah narik pun, ini parahnya na hadis pun ada mula, na hadis saya itu na beri. Apa soalan yang main beri ni kan? Dini ini ada bumi yang kita, ini bumi, ini perdaya itu, itu yang kurang juga lagi. Kalau beli rumah yang bandar perut orang, cerap bandar itu rumah yang bandar perut orang itu agak lir, itu yang kurang juga lagi bahaya bumi yang, ah bumi yang ini 10 godi ni berada berada, nur narkin yang ini ini ada kita cerita lagi. Aduh, enggan leheran jeda lalu, urik ajar masa ada 2 godi ni berkita boleh lah, ah bisanya itu matram. Umur kau diri berada, eda baharan itu mai bandar putu, lootingan itu mai bandar putu, mana tu? Adanya purut, janda apa tak ada ni dah? Ah, terus dia DMF ni dah cuma, awalnya pontat ni dek ya?
എന്തിനെ കൃഷി ചെയ്യാൻ വേണ്ടിയല്ല, ലോണിംഗ് സംവിധാനത്തിന് വേണ്ടി പാട്ടത്തിന് എടുക്കുകയാണ്. പുതിയ രീതിയാണ് ഇത്. കൃഷി ചെയ്യാനാളുകളെ പാട്ടത്തിന് എടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ലോൺ എടുക്കാനായി ആളുകളെ പാട്ടത്തിന് എടുക്കുകയാണ്. അങ്ങനെ പാട്ടത്തിന് എടുത്ത ആ പ്രദേശത്ത് DYFI നേതാക്കന്മാർ ലോണിന് അപേക്ഷ വെക്കുന്നു. 50 ലക്ഷത്തിന് ഏർപ്പാടുകൾ വളരെ കുറവാണ്. 50 ലക്ഷത്തിന് ലോൺ വെക്കുന്നു. അവന്റെ പാട്ടം എന്ന് പറയുന്നത് അങ്ങോട്ട് കൊടുക്കുകയാണ്. 50,000, 1 ലക്ഷം രൂപ പാട്ടം കൊടുത്ത് ഈ പറഞ്ഞ പോലെയുള്ള ഭൂമികൾ ഈടാക്കി വെക്കുകയാണ്. അങ്ങനെ വെച്ച കണക്കനുസരിച്ച് ഈ സതീശനും ഈ AC മൊയ്തീന്റെ ഒത്താശയോടുകൂടി നടത്തിയ 29 കോടി രൂപയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കരിമന്നൂർ സർവീസ് എയർ ബാങ്കിൽ ഈ മൂവർ സംഘം നടത്തിയ കൊള്ള എന്ന് പറയുന്നത്. ഇത് കൃത്യമായി അന്വേഷിച്ചു പോകേണ്ട ഒരു നടപടിക്രമങ്ങളാണ്. ആ നടപടിക്രമങ്ങൾ ED മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. സ്വാഭാവികമായും നമ്മൾ ED ഇപ്പൊ വിശ്വസിക്കുകയാണ്. ഞാൻ അടിയവരായിട്ട് പറയാം, ഇന്ന് വരെ നമ്മൾ വിശ്വസിക്കുകയാണ്. നാളത്തെ കാര്യം എന്താണ് എന്ന് എനിക്ക് പറയാൻ കഴിയും. നാളത്തെ വിഷയത്തിൽ മാത്രമേ പറയാൻ കഴിയൂ. ഇന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. പക്ഷേ ഇതിനകത്ത് നടപടി എടുക്കേണ്ട ഒരു സ്ഥാപനം എന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെന്റാണ്. സംസ്ഥാന ഗവൺമെന്റ് അടിയന്തരമായി ഈ വിഷയത്തിൽ നടപടി സ്വീകരിക്കണം. എങ്ങനെ സ്വീകരിക്കണം? ഇന്ന് മന്ത്രിയായിരുന്ന അല്ലെങ്കിൽ മുൻമന്ത്രിയായിരുന്ന ഇന്ന് MLA ആയിരുന്ന AC മൊയ്തീൻ, അദ്ദേഹം ഉൾപ്പെട്ട ഒരു വലിയ സ്കാമാണ്, വലിയ കൊള്ളയാണ്. ഈ കൊള്ളയിൽ ഇവിടെ എനിക്കെതിരായ ആരോപണം ഉണ്ടായത് എന്താണ്? ഇവിടെ വീട് പണിയാൻ വേണ്ടി കൊണ്ടുവന്ന പണത്തിൽ അഴിമതി നടത്തിയപ്പോൾ അതിനെ നിയമപ്രകാരം ചോദ്യം ചെയ്തപ്പോൾ എന്നെ വീട് മുടക്കി എന്ന് പറഞ്ഞ AC മൊയ്തീൻ ഇവിടെ 100 കണക്കിന് കുടുംബങ്ങളുടെ ജീവിതമാണ് മുടക്കിയത്. ജീവിതം മുടക്കിയാണ് AC മൊയ്തീൻ. തൃശൂർ ജില്ലയിലെ കരിമന്നൂർ പ്രദേശത്തെ 100 കണക്കിന് ആളുകളുടെ ജീവിതം മുടക്കിയ AC മൊയ്തീനെതിരായി എന്ത് നടപടിയാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ് സ്വീകരിക്കുന്നത്? ആ പ്രദേശത്തെ MLA ആയ ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിന്റെ കൂടി അഭിപ്രായം നമുക്ക് ഈ വിഷയത്തിൽ തരേണ്ടതായിട്ടുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത് AC മൊയ്തീന് അധികാരത്തിൽ തുടരാൻ ഒരു അവകാശവുമില്ല. അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ മണി പാർക്കിംഗ് ഇടങ്ങൾ സതീശിന്റെയും അതുപോലെ തന്നെ അനിൽ സേട്ടിന്റെയും അതിനപ്പുറത്ത് ഈ പറഞ്ഞ മച്ചാട് പരസ്പര സ്വകാര്യ സംഘത്തിന്റെയും ഒക്കെ നടപടിക്രമങ്ങൾ പൂർണ്ണമായും ദുരൂഹമാണ്, അതിശയകരമാണ്. മറ്റ് വീണാ വിജയന്റെ നടപടിക്രമങ്ങളുടെ സമാനമായ രീതിയിലാണ്. റിയാസിന്റെ നോമിനേഷനകത്ത് ഒരു സ്ഥലത്തും വീണാ വിജയന്റെ ബാധ്യതകളെ കുറിച്ചും മറ്റു വിഷയങ്ങളെ കുറിച്ചും ഒന്നും സൂചിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ കടന്നു പോകുന്നില്ല. അതേ സമാനമായ രീതിയിലാണ് ഈ തട്ടിപ്പും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. എന്ന് വെച്ചാൽ കേരളത്തിലെ CPM മുതലാളിമാരായ സഖാക്കൾ അവരുടെ സ്വത്ത് വിവരങ്ങൾ അഫിഡവിറ്റിൽ പോലും രേഖപ്പെടുത്താത്ത രീതിയിൽ CPM അടിമുടി മാറിയിരിക്കുന്നു. എനിക്ക് കേരളത്തിലെ CPM പ്രവർത്തകരോട്, നല്ല കമ്മ്യൂണിസ്റ്റുകാരോട് പറയാനുള്ളത്, ഒന്നുകിൽ നിങ്ങൾ ഇതിനെ ചോദ്യം ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ ഈ പാർട്ടി വിടണം എന്നാണ് ഒരു പഴയ സഖാവിന്റെ മകൻ എന്ന രീതിയിൽ എനിക്ക് കേരളത്തിലെ CPM പ്രവർത്തകരോട് പറയാനുള്ളത്, അഭ്യർത്ഥിക്കാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് സാധാരണ മണി ലൂട്ടിംഗ് അല്ല, ഒരു മന്ത്രി നടത്തിയ മണി ലൂട്ടിംഗ് ആണ്. ഇത് ബിനാമികളെ വെച്ച് നടത്തിയ കൊള്ളയാണ്. ഈ കൊള്ളക്കെതിരായി CPM അഖിലേന്ത്യാ കമ്മിറ്റി സീതാറാം യെച്ചൂരിയുടെ കൂടി അഭിപ്രായം ഞങ്ങൾ തേടുകയാണ്. അതുകൂടി ലഭ്യമാകണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. ഈ വിഷയമാണ്, ഇത് നിസ്സാരമായ കാര്യമല്ല. തൃശൂർ ജില്ലയിലെ സാമ്പത്തിക മേഖലയെ പൂർണ്ണമായി തകർത്ത ഒരു വിഷയം ഒതുക്കി തീർത്ത മറ്റൊരു ബാങ്ക് കൂടി ഈ ജില്ലയിലുണ്ട്. അത് മൂസ്പത്ത് സർവീസ് സഹകരണ സംഘമാണ്. കരിമന്നൂരിൽ നടത്തിയ ഈ ഡിവിഷൻ തട്ടിപ്പ് പോലെ തന്നെ ഇവിടെ ഈ മൂസ്പത്ത് ബാങ്കിലും ഈ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. അതും മൂടി വെച്ചിരിക്കുകയാണ്. അതിന്റെയൊക്കെ അന്വേഷിച്ചു പോകുമ്പോഴാണ് AC മൊയ്തീൻ ഓപ്പറേഷനകത്ത് നടത്തിയിട്ടുള്ള നിയമവിരുദ്ധമായ നിരവധിയായ കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ച നടപടിക്രമങ്ങൾക്ക് അംഗീകാരം കൊടുത്താൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നുവെച്ചാൽ ഞാൻ പറയുന്നത് കരിമന്നൂർ സർവീസ് എയർ ബാങ്കിലെ അഴിമതി മാത്രമല്ല, AC മൊയ്തീൻ മന്ത്രിയായിരിക്കുന്ന കാലഘട്ടങ്ങളിൽ തൃശൂർ ജില്ലയിൽ അനധികൃതമായി നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ആ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഒത്താശ ചെയ്തു കൊടുത്തതും അതിന്റെ ഏജന്റായിരുന്നതും തൃശൂർ കോർപ്പറേഷൻ കൌൺസിലർ അനൂപ് കാടയാണ്. ഇവ രണ്ടുപേരുമാണ് തൃശൂർ നഗരത്തിനകത്തെ അനധികൃത നിർമ്മാണ കെട്ടിടങ്ങൾ, ക്രമവിരുദ്ധമായ കെട്ടിടങ്ങൾ ക്രമവൽക്കരിച്ചു കൊടുക്കാൻ നടത്തിയ വലിയ അഴിമതി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അവിടെ സമഗ്രമായ അന്വേഷണം AC മൊയ്തീനായി സംസ്ഥാന സർക്കാർ എടുക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഇപ്പൊ ഞാൻ കണ്ടത് ഞാൻ വായിച്ചത് 2021 2016 ഇതിപ്പോ ആരെങ്കിലും പറ്റുന്ന കാര്യമല്ലോ, ആർക്കും സൈറ്റിൽ ഡൗൺലോഡ് ചെയ്ത് നിൽക്കാനോ, അതങ്ങനെ എല്ലാം കിട്ടുന്നു. അത് പരിശോധിക്കാലോ, എന്നെയും പരിശോധിക്കാം, ആർക്കും പരിശോധിക്കാമോ? ഇത് നോമിനേഷൻ കൊടുത്ത നോമിനേഷൻ തല്ലിപ്പോയ ആളുകളുടെ കൂടി സൈറ്റിനകത്ത് കിടക്കുന്നുണ്ട്, ഇതാരും പരിശോധിക്കാത്ത കാര്യം. അതാ ഞാൻ പറഞ്ഞേ,
ഒരു പബ്ലിക് ഡൊമൈനിൽ താൻ കൊടുത്ത സ്വത്ത് വിവരങ്ങൾ അത് എത്രയാണെന്ന് പോലും അല്ലെങ്കിൽ അതെന്താണെന്ന് പോലും ആലോചിക്കാൻ കഴിയാത്ത രീതിയിൽ പണം കുമിഞ്ഞു കൂടിയ ദാർഷ്ട്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. താൻ കൊടുത്ത അഫിഡവറ്റിനകത്തുള്ള എത്രയാണ് തന്റെ സമ്പാദിക്കുന്നുള്ളത് ഓർമ്മയില്ലാതെ ഇങ്ങനെയാണ്. ഈ പണം ഇങ്ങനെ കുമിഞ്ഞു കൂടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു പത്രാസ്. ആ പത്രാസിനകത്ത് കമ്മ്യൂണിസ്റ്റുകാരൻ പുറത്തു പോവാണ്, അപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ എക്സ്ട്രാ അഫിഡവറ്റിന് നൽകിയ തുക അത് അല്ല, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇതിനകത്ത് നിയമപരമായ എല്ലാ കാര്യങ്ങളും സ്വീകരിക്കും. എ സി മോദിനെതിരായി എ സി മോദിന്റെ ഓട്ട എന്ന് വെച്ചാൽ കുന്നകുളത്ത് ഇതുമായി ബന്ധപ്പെട്ട പരാതി കൊടുക്കും. നിയമപ്രകാരം ചെയ്യാൻ കഴിയാത്തതൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യും. ഞാൻ പറയുന്നു, എനിക്കിത് കൃത്യമായിട്ട് അറിയാം. ആ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് തെളിവുകളൊന്നും തെളിവല്ല എന്ന് പറയുന്ന ആള് യേശു മുടിയിലാണ്. അതേ വിഷയത്തെ തെളിവായി അദ്ദേഹം പറയട്ടെ, ഈ തുക ഞാൻ ഇലക്ഷൻ ശേഷമാണ് ഡെപ്പോസിറ്റ് ചെയ്തത് എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ എന്റെ ചോദ്യമുണ്ട്, എന്റെ ചോദ്യമുണ്ട്, 19 ലക്ഷം രൂപ വരുമാനമുള്ള എ സി മൊയ്തി 30 ലക്ഷത്തിലേക്ക് മാറിയാണ്. 11 മാസത്തിൽ 11 ലക്ഷം രൂപ ഈ 2 വർഷം കൊണ്ട് എം എൽ എ പണി വെച്ച് എ സി മൊയ്തി നടത്തിയിട്ട് അത് പറഞ്ഞാൽ മതി. മനസ്സിലായില്ലേ? അദ്ദേഹം അഫിഡവറ്റിനകത്ത് പറഞ്ഞിട്ടുള്ളത് 19 ലക്ഷം രൂപയാണ്. 11 മാസം കൊണ്ട് ഒരു എം എൽ എക്ക് ഈ പറഞ്ഞ 2 വർഷം കൊണ്ട് ഒരു എം എൽ എക്ക് 11 ലക്ഷം രൂപ വരുമാനം കിട്ടുന്ന ഒരു പണി ഏതാണ് പറഞ്ഞാൽ 5 കൊല്ലം എം എൽ എ എനിക്കത് മനസ്സിലായി. അത് പറഞ്ഞാൽ മതി, അപ്പൊ പ്രശ്നമില്ല. മനസ്സിലായി? കാരണം ഒരു എം എൽ എയുടെ ശമ്പളത്തിനാണ് അറിയോ. എനിക്ക് കിട്ടിയ എം എൽ എ തുക തന്നെയാണ് ഇപ്പൊ എ സി മോദിനെ കിട്ടിയിരിക്കുന്നത്. 1 രൂപ ഇതിനു ശേഷം വർദ്ധിപ്പിച്ചിട്ടില്ല. എം എൽ എ എന്ന് പറയുന്ന നിയമസഭയിൽ ബില്ല് കൊണ്ടാണ് ഡീസൽ തുക വർദ്ധിപ്പിച്ചു. എം എൽ എ ആയിരുന്ന എനിക്ക് കിട്ടിയിരുന്ന ഡീസൽ 3 ലക്ഷം രൂപയാണ് കിട്ടിയത്. അപ്പൊ 4 ലക്ഷമായി വർദ്ധിപ്പിച്ചു. എക്സ് എം എൽ എ മാർക്ക് കിട്ടുന്നത് പുറത്തതി എം എൽ എമാർ പറയാറില്ല, എക്സ് എം എൽ എ മാർക്ക് കിട്ടുന്നത് 75,000, അതിപ്പോ 1 ലക്ഷമായി. അപ്പൊ ഞാനൊരു 1 ലക്ഷം രൂപയുടെ ഡീസല് സർക്കാരിന്റെ ചെലവിൽ പൊതുബോധം നടത്തുന്ന ആളാണ്. അപ്പൊ അത് അതാണ് വർദ്ധിപ്പിച്ചത്. ശമ്പളത്തിന് കാര്യത്തിലൊന്നും വർദ്ധന ഉണ്ടായിട്ടില്ല. അപ്പൊ എ സി മോഹൻ എത്രയാണ് ശമ്പളം കിട്ടുന്നത്? എന്റെ അറിവനുസരിച്ച് ഏതാണ്ട് 10-65,000 രൂപയാണ് കിട്ടുന്നത്. ആ 65,000 രൂപ വെച്ച് ആ 65,000 പൂർണ്ണമായും കാശ് കുടിക്കാൻ 24 മാസം ഇട്ടാൽ ഇത്ര കാശുണ്ടാവും. ബുദ്ധിമുട്ടാണ്. അതിനനുസരിച്ചിട്ടും കൂടുതൽ 19 ലക്ഷം പോരല്ലോ. ഒരു കാരണവശാലും എ സി മൊയ്തീന്റെ ഈ കണക്കുമായി പൊരുത്തപ്പെട്ടു പോയില്ല. ഞാനത് കൃത്യമായിട്ട് പറഞ്ഞു, എ സി മൊയ്തീൻ ഡേറ്റ് പറഞ്ഞോട്ടെ. അദ്ദേഹം ഫിക്സഡ് ഡെപ്പോസിറ്റ് മച്ചാട് സ്വയം സഹായ സംഘത്തിൽ ഇട്ട കാശ് ഇത്രയാണ്, ഞാൻ ഇത്രാം തീയതിയാണ് ഇട്ടത് എന്ന് പറഞ്ഞോട്ടെ. അത് അവിടെ നടിച്ച പിന്നെ എന്തുകൊണ്ട് കാര്യമില്ല? മച്ചാട് സ്വയം സഹായ സംഘം സർട്ടിഫിക്കറ്റ് അടിച്ചത് ഇന്നത്തെ ഡേറ്റ് കൊണ്ട് ഒരു കാര്യമില്ല. മച്ചാട് സ്വയം സഹായ സംഘത്തിനകത്ത് ഡെപ്പോസിറ്റ് ചെയ്ത ആളുകളുടെ വിവരങ്ങൾ അതാത് കൊല്ലത്തെ സ്റ്റേറ്റ്മെന്റിനകത്ത് ഉണ്ടാവും. അതാത് കൊല്ലത്തെ സ്റ്റേറ്റ്മെന്റിനകത്ത് ഉണ്ടാവും അത് കാട്ടിത്തരണം. അത് ഒരു കറക്റ്റ് തന്നെയാണ്. മറ്റാര് സ്വയം സഹായ സംഘം പറഞ്ഞാൽ ചേട്ടൻ പോയത് മനസ്സിലാവുന്നത് സംഘങ്ങളും ആ സംഘത്തിനകത്ത് അതൊരു നമ്മളൊരു ചെറിയ കുഴിക്കമ്പനി പോലത്തെ ചങ്ങാതി കുറികൾ പറയില്ലേ, അങ്ങനത്തെ ഒരു സംഘ അതിനകത്ത് എങ്ങനെയാണ് കാശിലാണെന്നൊക്കെ അവിടെ വളർത്തറിയാം. എന്താ സംശയം? അനിൽ സേട്ട് എന്ന് പറയുന്ന ഒരു മഹാരാഷ്ട്രക്കാരനായ ഒരാളാണ്, അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് സ്റ്റേറ്റിലുള്ള ഈ ബിജു കരീം എന്ന് പറയുന്ന എ സി മൊയ്തീന്റെ ഏറ്റവും അടുത്ത ബന്ധുവിനെ പരിചയപ്പെടുന്നത് എ സി മൊയ്തീനാണ്. ആ എ സി മൊയ്തീന്റെ പരിചയപ്പെടുത്തുന്ന അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ നാട്ടിലൊക്കെ സംഘങ്ങളിൽ മാർക്സിസ്റ്റ് മാറ്റി ഭരിക്കുന്ന ഒരു സംഘത്തിൽ ലോൺ കിട്ടാനുള്ള നടപടിക്രമം എന്താണ്? ഏറ്റവും ചുരുങ്ങിയത് അനുമതി കിട്ടാതെ ഏതെങ്കിലും സംഘത്തിൽ ലോൺ കൊടുത്ത കഥ കേട്ടിട്ടുണ്ട്. 100 ഡിവിഷൻ ഒരാൾക്ക് ഹോൾസെയിലായിട്ട് കൊടുക്കുകയാണ്. അത് സാധാരണ കഴിയുന്ന കാര്യമാണ്.
അത്രയും വലിയ ലൂട്ടിങ് ആണ് നിങ്ങൾ വിചാരിക്കുന്ന വലിയ തരത്തിലാണ്. പിന്നെ അതുകൊണ്ടല്ലോ കാശിന്റെ അതല്ലേ പറയട്ടെ. ഈ പറയുന്ന അനിൽ സേത്തിനെ ആ കരിമല്ലൂർ ബാങ്കിൽ കൊണ്ട് പരിചയപ്പെടുത്തി കൊടുത്ത ആരാണ്? സതീശനെ കരിമല്ലൂർ ബാങ്കിൽ പരിചയപ്പെടുത്തി കൊടുത്ത ആരാണ്? കണ്ണൂർകാരനായ സതീശൻ, കോളേജിൽ താമസിക്കുന്ന സതീശൻ കരിമല്ലൂരിൽ പോവുകയാണ്. നോട്ട് നിരോധന കാലത്ത് മണിമാറ്റി എടുക്കുകയാണ്. എന്താണ് അവിടെ ആ പ്രദേശ ബന്ധം? ചേർത്ത് താമസിക്കുന്ന അയാൾക്ക് ആ പ്രദേശം എന്താണ് ബന്ധം? എ സി മൊയ്തീൻ ബിജു കരീമിനോട് പറഞ്ഞത് എങ്ങനെയാണ്? ഇദ്ദേഹം സ്വർണ കച്ചവടം സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ആളാണ്. എത്ര ഡെപ്പോസിറ്റ് വേണമെങ്കിൽ കിട്ടും, അതിനനുസരിച്ച് എത്ര ലോൺ വേണമെങ്കിൽ കൊടുത്തോ, നമുക്ക് ബാങ്കിന് സഹായകരമായ ആളാണ്. അത്രേ പറഞ്ഞല്ലോ, വേറെ ഒന്നും പറഞ്ഞു അല്ല. എന്റെ സംശയമാണ് കരിമല്ലൂർ സർവീസ് ബാങ്കിന്റെ പരിധിയിൽ വരുന്ന ആളാണോ ഈ ജഗതാല ഹൗസ് ഷൂർ എന്ന് പറയുന്ന സ്ഥലത്തെയാണ്? അവിടെ ചേർപ്പ് സർവീസ് സെന്റർ ബാങ്കില്ലേ? എങ്ങനെയാണ് അവിടെ പോയി ഒരു ഒരു ഓഹരി എടുത്ത് ഇത്ര വലിയ നടപടിക്രമം ചെയ്യുന്നത്? ബിജു കരീം പറഞ്ഞാൽ പറഞ്ഞ പ്രശ്നം കഴിഞ്ഞു. ഞാന് കൃത്യമായി ഞാന് അയാൾ എനിക്കൊരു മാനസിക സുഹൃത്താണല്ലേ, അയാൾക്ക് രണ്ടാമത്തെ ആരോപണമാണ് ഞാൻ പറയുന്നത്. ഞാനിത് ആദ്യമായിട്ടല്ലോ എ സി മൊയ്തീനെതിരെ ഒരു ആരോപണം വയ്ക്കുന്നത്. എ സി മൊയ്തീനെതിരായി ഞാൻ ആരോപണം വെച്ചു. ഈശ്വര പിന്നെ ആർക്കെതിരെ കേസ്? എനിക്കെതിരെ മാത്രം. ബാബേട്ട ബാബേട്ട പത്രത്തിനെതിരെ എ സി മൊയ്തീനെ കേസ് കൊടുത്തില്ലേ? ചേട്ട ചാനലിനെതിരെ കേസ് കൊടുത്തില്ലേ? നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കുന്ന എ സി മൊയ്തീൻ മാധവിക്കെതിരെ, മാധവി ചാനലിനെതിരെ കേസ് കൊടുത്തിട്ടില്ല, മാധവി പത്രത്തിനെതിരെ കേസ് കൊടുത്തിട്ടില്ല. എന്താണ് ലൈഫ് മിഷൻ കേസിൽ 2 കോടി രൂപ പറ്റിയുമായി ബന്ധപ്പെട്ട കേസാണ്. അങ്ങനെയുള്ള ഒരു കേസിൽ എ സി മൊയ്തീൻ എതിർകക്ഷിയെ നിർത്തുന്ന ഒരാൾ രണ്ടാമത് ആരോപണം ഉന്നയിക്കുകയാണ്. അതിലെനിക്ക് തന്ന എന്താ എനിക്ക് തന്ന കിഴിവെന്താണ്? എനിക്ക് അത്ര സാമ്പത്തികമില്ലാന്നാണ്. എന്റെ ഇലക്ഷൻ അഫിഡവിറ്റ് പരിശോധിച്ചോക്ക്. അത്യാവശ്യം എ സി മൊയ്തീന്റെ 19 ലക്ഷത്തിന്റെ ആസ്തിയല്ല എനിക്കുള്ളത്. അതിന്റെ ആസ്തി രേഖ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ ചെറിയ ലോൺ പോലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ഞാൻ കൃത്യമായി അല്ലെങ്കിൽ എ സി മൊയ്തീൻ പറയട്ടെ, എ സി മൊയ്തീൻ പറയട്ടെ, ഈ ഈ അനിൽ സേത്തിനെയും സതീശനുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. ജീവിതത്തിൽ അവരെ ഫോൺ ചെയ്ത് വിളിച്ചിട്ടില്ല. ജീവിതത്തിൽ അവരുമായി ബന്ധപ്പെട്ട് എനിക്ക് ബന്ധപ്പെട്ട കാര്യത്തില്ല. ഒരാൾ കണ്ടുകാരനാണ്, ഒരാൾ ചേർപ്പുകാരനാണ്. അദ്ദേഹം പറഞ്ഞ പ്രശ്നം കഴിഞ്ഞു. അദ്ദേഹത്തിന് ടെൻഷനില്ല എന്ന് പറഞ്ഞ കാര്യമില്ല, ടെൻഷനില്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അത് ഞാൻ പറഞ്ഞ തൃശൂർ കോർപ്പറേഷനിൽ അദ്ദേഹം മന്ത്രിയായിരുന്ന കാലഘട്ടങ്ങളിൽ ഏതെല്ലാം കെട്ടിടങ്ങൾ ക്രമവൽക്കരിച്ചു കൊടുത്തിട്ടുണ്ട് അത് പരിശോധിച്ചാൽ മതി. അത് ആരുടെ ശുപാർശ അടിസ്ഥാനത്തിലാണ് എന്ന് പരിശോധിച്ചാൽ മതി. മാധവിൻ വായിച്ച വാർത്ത മാത്രമാണ് എനിക്കറിയാം. ഞാൻ ഇടുക്കി ജീവിതത്തിൽ പരാതിയുണ്ട്. അത് ഞാൻ പണ്ടും പറയാറുള്ള ഇന്നും പറയാറുള്ള ഞാൻ അല്ല. നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കണം, ഒരു ഇൻഡിവിജ്വൽ ഇഡിക്ക് പരാതി കൊടുത്ത് യാതൊരു കാര്യമില്ല. അങ്ങനെ ആ പെറ്റീഷൻ അവിടെ പ്രസക്തിയില്ല. ഈ ഇഡി പെറ്റീഷൻ ഞാൻ സിബിഐക്ക് പരാതി കൊടുക്കാറ്. ഇഡി പെറ്റീഷൻ എങ്ങനെയാണ് മൂവ് ചെയ്യുക? ഇഡിക്ക് സ്വമേധയാ കേസെടുക്കാം, അത് അവരുടെ പിന്നെ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന. അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചില പരാതികൾ കിട്ടിയാൽ അത് അവരുടെ അന്വേഷണ നയത്തിന്റെ ഭാഗമായി വരികയും ഇത്തരത്തിലുള്ള പോലീസ് കേസുകളോ കോടതി നടപടികളോ വന്നാൽ മാത്രമേ എടുക്കാൻ കഴിയുള്ളൂ. അല്ലാതെ ഞാൻ കൊണ്ടുപോയി അവിടെ പരാതി കൊണ്ട് യാതൊരു കാര്യമില്ല. അത് ഈ ക്രിപ്റ്റോ കറൻസി എന്ന് പറഞ്ഞാൽ അതൊന്നും എന്റെ വിഷയത്തിൽ പെട്ടാനല്ല. എനിക്ക് അതിനകത്ത് ഒരു ഉദാഹരണം ഈ ബന്ധ സംഭവം എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ല. അറിയോ ക്രിപ്റ്റോ കറൻസിയെ കുറിച്ച് അറിയാൻ വേണ്ടി എനിക്ക് തന്നെ കുറിച്ച് അറിയാം. അത് സത്യമല്ലേ, എനിക്കറിയാം. ക്രിപ്റ്റോ കറൻസി അറിയില്ല, അതിരാജരോട് ചോദിച്ചത്. എനിക്കതിനെ കുറിച്ച് അറിയില്ല, കാരണം ആ തട്ടിപ്പ് കാരണമല്ല. ഞാൻ പറഞ്ഞല്ലോ, കൃത്യമായി പറഞ്ഞല്ലോ. ഇപ്പൊ വരെ അറ്റ് പ്രസന്റ് ഐ ബിലീവ് ദാറ്റ് ഇപ്പൊ വരെ അത്ര എനിക്ക് പറയാൻ കഴിയുള്ളൂ. സംസ്ഥാനത്തിന് പുറത്ത് വിശ്വാസമാണ്. ഏതാ സംസ്ഥാനത്തിന് പുറത്ത് വലിയ വിശ്വാസമാണ്.
ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാറില്ലല്ലോ. ഒരു പാവപ്പെട്ട ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്, MLA, രണ്ടാമത് തോറ്റൊരാള് ഈ സ്റ്റേറ്റിന്റെ അപ്പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചാൽ എന്തോ സൂര്യ ഞാൻ എളുപ്പത്തിലായിട്ടില്ല. പറഞ്ഞിരുന്നത് ഇതൊരു ഏരിയ നടന്ന ഒരു തട്ടിപ്പാണ് കരുതുന്നത്. ഇ സി മൊയ്തീന്റെ വീട്ടിലേക്ക് ഇഡി സെന്റർ എത്തുന്നതോടുകൂടി അതിന്റെ വ്യാപ്തി കുറയുന്നത് വലുതാവുകയാണ്. അല്ല, ഇതിനകത്ത് നമ്മളായിട്ടൊരു നടപടിക്രമങ്ങൾ ആലോചിച്ചത് മനസ്സിലാവുള്ളൂ. എ കെ ബാലൻ പലപ്പോഴും പറയാറുള്ളത് ബി ഡി സതീശനെതിരെ നൽകുന്ന പരാതി, പിന്നെ കെ സുധാകരനായി നൽകുന്ന പരാതി, ഇതൊക്കെ മുൻ കോൺഗ്രസ്സുകാർ നൽകുന്ന പരാതിയാണ്. അതുകൊണ്ട് കുഴപ്പമില്ലാതെ ഇത് ഒരു മുൻ സി പി എംകാരെ കൊടുത്ത പരാതിയാണ് അല്ലേ? എന്റെ അറിവ് അങ്ങനെയാണ്. സുരേഷ് എന്ന് പറയുന്ന ഒരു അല്ലെ മുൻ സി പി എംകാരെ കൊടുത്ത പരാതിയാണ്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോകുമ്പോൾ സ്വാഭാവികമായ സി പി എമ്മിൽ പ്രവർത്തിച്ചിരുന്ന കാലത്തുണ്ടായ നിരവധിയായ വിഷയം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാർട്ടി വിട്ടു പോയതാണ്. അപ്പൊ അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം ഇതിനകത്ത് ആരൊക്കെ ഇടപെടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു ഏരിയ തലത്തിൽ തീരുന്നതാണെങ്കിൽ ഒരു 10 നറുക്ക് തീരുന്ന സാധനമാണ്. ഇത് 100 ലോട്ട് ഒരുമിച്ച് എടുക്കണമെങ്കിൽ ഞാൻ അതിനകത്ത് പറഞ്ഞല്ലോ ഇതൊരു ഏരിയ തലത്തിലും ജില്ലാ തലത്തിലും നിൽക്കുന്ന ഒരു വിഷയമല്ല. ഇത് മുഖ്യമന്ത്രി കൂടി അറിയാതെ ഇത്രയും വലിയ വിഷയം ഇത്ര കാലമായി നിൽക്കില്ല. അതാ ഞാൻ പറഞ്ഞത് ഇത് അങ്ങനെ നമ്മൾ ജില്ലയിൽ മാത്രം നിൽക്കണ്ട. തന്റെ വകുപ്പിനകത്ത് തന്റെ മന്ത്രിസഭയ്ക്കകത്ത് ഇങ്ങനൊരു മന്ത്രി ആയിരുന്ന ഒരാൾ നടത്തിയ ഡീലിംഗ്സുകളെ കുറിച്ച് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അറിയാതിരിക്കുകയോ മുഖ്യമന്ത്രിക്ക് അറിയാതിരിക്കുകയോ എനിക്ക് വിശ്വസിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ എനിക്ക് ബിന്ദു ടീച്ചർ ഏതൊക്കെ തെരഞ്ഞെടുപ്പിൽ എത്ര കാശാക്കിയെന്നൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. കാരണം എനിക്കത് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ തന്നെ ഇവിടെ പെടാപാട് വഴിയാ കാശില്ലാതെ വട്ടം തിരിഞ്ഞു പോകുന്ന സമയത്താണ് എന്റെ നടത്തിയിരുന്നത്. ആ നേരത്ത് ബി ജെ പിക്കാർ കൊണ്ട് ബിന്ദു ടീച്ചർക്ക് കാശ് കൊടുത്തോ ചോദിച്ചാൽ അതൊന്നും ഞാൻ മറുപടി പറയാൻ എനിക്കറിയില്ല. അവര് അതുമായി ബന്ധപ്പെട്ടൊന്നും എന്റെ മുന്നിൽ അതുമായി ബന്ധപ്പെട്ടു. കരിമന്നൂരിലെ ഫണ്ട് തട്ടിപ്പ് നടത്തിയത് എ സി മൊയ്തീനാണ്, അത് അനിൽ സേട്ടാണ്, അത് സതീശനാണ്. ഇവർ മൂന്നുപേരും നടത്തിയ ഈ മൂവർ സംഘം നടത്തിയ കൊള്ളയാണ്. ബാക്കിയുള്ള സംഖ്യ അവിടെ ലോണുകൾ എടുത്ത് അടയ്ക്കാത്ത ആളുകളാണ്. അല്ല അതില് തന്നെ ഈ ബിജു കൈ അല്ലാതെ ബിജുവായി പറഞ്ഞ മൂന്നാമത് മറ്റേ ഇവിടെ ഇടുക്കിയിലൊക്കെ ഭൂമി വാങ്ങിയ വിഷയങ്ങളല്ലേ. അതല്ലാതെ ഈ സെയിം പറയുന്ന സംഭവങ്ങളിൽ ഈ ബിജുവായി അതിലുള്ള മറ്റു പ്രതികരിച്ചു. അല്ല ഞാൻ കൃത്യമായി പറഞ്ഞു എനിക്ക് ബിന്ദു ടീച്ചർക്ക് പ്രതി കാശ് കൊടുത്തു ഈ തട്ടിപ്പിന്റെ തുക ഉപയോഗിച്ചോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് എന്റെ പിന്നെ അന്വേഷണ പരിധിയിൽ വരുന്നിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയാം. ഞാൻ കൃത്യമായി ഇത് എ സി മൊയ്തീനെ ഞാൻ നോട്ട് ചെയ്ത ഓർമ്മ എനിക്ക് എ സി മൊയ്തീനെ കുറിച്ച് നല്ല അഭിപ്രായമുള്ള എ സി മൊയ്തീനെ ഞാൻ നോട്ട് ചെയ്തത് എന്റെ മണ്ഡലത്തിൽ നടന്ന രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. ഒന്ന് വടക്കാഞ്ചേരി ശ്രീ പി എണ്ണവുമായി ബന്ധപ്പെട്ട് നടന്നൊരു വിഷയം. ആ വിഷയം എന്താണെന്നുള്ളത് നിങ്ങൾ പോലും ആരും ചോദിക്കുന്നില്ല എന്നതാണ്. ഇതിന്റെ പ്രതി എവിടെയാണ്, വാദി എവിടെയാണ് എന്ന് ആരും ചോദിക്കാത്ത സ്ഥിതിയാണ്. അത് അന്വേഷിച്ച് പോയതിന്റെ വിവരം കൃത്യമായിട്ട് കിട്ടും. അതാണ് ഒന്ന്. അതിൽ എ സി മൊയ്തീന്റെ പങ്കാളിത്തം എന്താണ് എനിക്ക് കൃത്യമായിട്ട് അറിയാം. രണ്ടാമത് ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം മന്ത്രിയായ ഉടനെ തന്നെയാണ് എന്റെ മണ്ഡലത്തിൽ ഈ ഫ്ലാറ്റ് പണിയാൻ വന്നത്. ഇവിടെ നമുക്കറിയാലോ ഫേസ്ബുക്കിൽ ഒരു ചെറിയ പിന്നെ വികസനം വന്നാൽ പോലും പോസ്റ്റ് ഇടുന്ന ആളുകളാണ്. മുഖ്യമന്ത്രി പാടുപെട്ട് ദുബായിൽ പോയി കൊണ്ടുവന്ന പണം ഉപയോഗിച്ചുകൊണ്ട് എന്റെ മണ്ഡലത്തിൽ ഫ്ലാറ്റ് പണിയുമ്പോൾ അതിങ്ങനെ അടച്ചുകെട്ടി എരുമ്പ് മറയിൽ പണിയേണ്ടി യാതൊരു കാര്യവും ഉണ്ടാകുന്നില്ല. അവിടെ തറക്കല്ലിടുമ്പോ അല്ലെങ്കിൽ അവിടെ നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ ഒരു ഉദ്ഘാടനം പോലും നടത്താതെ ഞാനത് അന്വേഷിച്ചു. അന്വേഷിച്ചു വന്നപ്പോഴാണ് എനിക്കിത് കൃത്യമായ കാര്യങ്ങൾ മനസ്സിലായത്. അന്നു മുതൽ ഞാൻ എ സി മൊയ്തീന്റെ പിന്നിലും അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ ഡോക്യുമെന്റുകളും എല്ലാം ഓരോ സമയത്തും ഞാൻ ശേഖരിച്ചിരുന്നു. കരിമന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് കൊടുക്കുന്നത് തന്നെ ഞാൻ ഇതുമായി കൃത്യമായി പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ അതിൽ കശിയാകാതെ പോയിരുന്നതിന് രണ്ട് കാര്യം ഉണ്ടായിരുന്നു. ഒന്ന്, തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം ഉണ്ടായ ഒരു ചെറിയ ഗ്യാപ്പ് എനിക്ക് വ്യക്തിപരമായ ചില വിഷയങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിനകത്ത് സൈലന്റായിരുന്നു. പിന്നീട് ഞാൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ കാര്യങ്ങളും അപ്പൊ പറഞ്ഞ് ക്ലിയർ ഞാൻ സജീവം വന്നിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ വളരെ സജീവമാണ്. ഈ ജില്ലയിലെ സി പി എം നേതാക്കന്മാർ പരാജയപ്പെട്ട അല്ലക്കരയെ പേടിക്കേണ്ടി വരും. അത്രയും എനിക്ക് അവരോട് പറയാം. തോമസ് മതിയില്ലേ? ഞാൻ ടെലഗ്രാഫറിൽ പറഞ്ഞു തോമസ് അവിടെ തന്നെയാണ്. എത്ര കൊല്ലായി തോമസ്? 20 കൊല്ലം തോമസ് ജനറൽ അല്ലേ? ജനറൽ ഞാൻ ടെലഗ്രാഫറിലായത്. അപ്പൊ ഈ ഇത് വേണമെങ്കിൽ ഡോക്യുമെന്റ് വേണമെങ്കിൽ ഞാൻ അയച്ചുതരാം. പിന്നെ ഞാൻ ഗ്രൂപ്പിലിട്ടു.
കരിമുന്നൂർ വിഷയത്തിൽ സമരത്തിന് സമരത്തിന് വന്നത് ആരാണ്? അല്ല ആരാ പ്രതിപക്ഷ നേതാവാണ് വന്നത്? പി ഡി സതീശനാണ്. ആ മാർച്ചും കാണിച്ചതല്ലേ? പി ഡി സതീശന മാർച്ചും കാണിച്ചത് പോയിട്ട് ഫോളോ അപ്പ് ഇല്ലാത്ത ആളാണോ എന്ന് ധരിച്ചിരിക്കാണ്. കൃത്യമായ ഫോളോ അപ്പ് ഈ കേരള രാഷ്ട്രീയത്തിൽ ഞങ്ങളുടെ പാർട്ടിക്കാർ നടത്തുന്നതാണ് പി ഡി സതീശൻ. അപ്പൊ അതിന്റെ കൃത്യമായ ഫോളോ അപ്പ് ഉണ്ടാവും, ഒരു തർക്കവും കാര്യത്തിലില്ല. ഇത് ഇന്നലെ 7 മണിക്ക് വന്ന് അവര് മദ്രാസ് ഹോട്ടലിൽ നിന്നും 12 പാഴ്സല് വാങ്ങി ഭക്ഷണം കഴിച്ച് പിന്നെ അത് കഴിഞ്ഞ് ഇന്ന് പുലർച്ചെ അവര് പോയോളോ? അവരൊക്കെ സ്വാമിക്ക്